നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കർണാടകയിൽ ബിജെപിയുടെ അഭിമാനത്തിനേറ്റ മുറിവ് ചെറുതല്ല. ദക്ഷിണേന്ത്യയിലേക്കുള്ള കവാടം കർണാടകയിലൂടെ തുറന്നു കിട്ടിയതിന്റെ ആവേശം കുറച്ചൊന്നും ആയിരുന്നില്ല ബിജെപിക്ക്. എന്നാൽ ആ കവാടം കൊട്ടിയടക്കപ്പെട്ടു. അടച്ചത് ഡി കെ ദൊഡലഹള്ളി കെമ്പഗൌഡ ശിവകുമാർ എന്ന ഡി കെ ശിവകുമാർ. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിൽ നിന്ന് പുഷ്പം പോലെ ബിജെപി അധികാരം പിടിച്ചെടുത്തു. എന്നാൽ കർണാടകയിൽ കയ്യിലുണ്ടായിരുന്ന അധികാരം കൊണ്ട് കളഞ്ഞു. കളികൾ ഒരുപാട് കളിച്ചും മുഖ്യശത്രു ഡി കെയെ ഒതുക്കിയുമാണ് കർണാടകയിൽ അധികാരം പിടിച്ചത്. എന്നാൽ മർമ്മം നോക്കി അടിച്ചിട്ടും ഡി കെ മൂർച്ച കൂടി തിരികെ വന്നതാണ് ബിജെപിയുടെ കാലിടറാൻ കാരണം. കർണാടകയിൽ ബിജെപിക്ക് പോകുന്നൊരു എതിരാളി ഡി കെ തന്നെയാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനമല്ല, ഡി കെ ആണ് ബിജെപിയുടെ യഥാർത്ഥ എതിരാളി. ഡി കെയെ വീഴ്ത്താതെ ഇനി കർണാടകയിൽ ബിജെപിക്ക് ഒരു ഉദയമില്ല. അത് തിരിച്ചറിഞ്ഞ് ഓപ്പറേഷൻ ഡി കെക്ക് ചരടുവലി തുടങ്ങിയിരിക്കുകയാണ് ബിജെപി. ശിവകുമാറിനെ വിലക്കെടുക്കാനാകില്ല. അത് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് മുൻപ് കേന്ദ്ര ഏജൻസികളെ ഇറക്കി ഡി കെയെ വീഴ്ത്താൻ ബിജെപി നീക്കം നടത്തിയത്. കോൺഗ്രസിനെ രക്ഷിക്കാനായി നടത്തിയ ഇടപെടലുകൾ ഡി കെയ്ക്ക് ഉണ്ടാക്കിയ നഷ്ടം കുറച്ചൊന്നുമല്ല. വർഷങ്ങളായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സ്ഥിരം വേട്ടമൃഗമാണ് കർണാടക രാഷ്ട്രീയത്തിലെ ഈ അതിധനികൻ. 2018 നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വെളിപ്പെടുത്തിയ ആസ്തി 840 കോടി രൂപയായിരുന്നു. 2017 അഹമ്മദ് പട്ടേലിനെ രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ബിജെപി നടത്തിയ നീക്കം പൊളിച്ചതിനു പിന്നാലെ ശിവകുമാറിനെതിരെ കേന്ദ്ര പകപോക്കലെന്ന നിലയിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡുകളുടെ പരമ്പര തന്നെ അഴിച്ചുവിട്ടു. ആദായ നികുതി റെയ്ഡുകളുടെ പ്രളയമുണ്ടായപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് സമ്മർദ്ദം ചെലുത്തിയപ്പോഴും കോൺഗ്രസിൽ ഉറച്ചു തന്നെ നിന്നു ഡി കെ ശിവകുമാർ. കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടറായി സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡി കെ ശിവകുമാർ ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലും താരമാണ്, മിന്നുന്ന താരം. സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള ബിജെപി നീക്കങ്ങൾക്കെതിരെ ഹൈക്കമാൻഡ് സ്ഥിരമായി മുന്നിൽ നിർത്താറുള്ള നേതാവാണ് ഡി കെ. രാഷ്ട്രീയ തന്ത്രജ്ഞാനിയായിരുന്ന സാക്ഷാൽ അഹമ്മദ് പട്ടേലിന്റെ വിയോഗം കോൺഗ്രസിൽ സൃഷ്ടിച്ച അഭാവം നികത്താൻ പ്രാപ്തിയുള്ള നേതാവായി ഡി കെയെ കാണുന്നവർ ദേശീയ രാഷ്ട്രീയത്തിലുമുണ്ട്. ഓപ്പറേഷൻ താമര എന്ന പ്രയോഗം ഇത്ര ജനകീയമായിട്ട് അധിക കാലമായിട്ടില്ലെങ്കിലും കോൺഗ്രസ് സർക്കാരുകളുടെ രക്ഷകനായുള്ള ഡി കെയുടെ അവതാരത്തിന് 2 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. 2002 മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖ് സർക്കാരിനെ രക്ഷിക്കാൻ കോൺഗ്രസ് എംഎൽഎമാരെ കർണാടകയിൽ പാർപ്പിച്ചതിൽ തുടങ്ങുന്നു കോൺഗ്രസിനായുള്ള ഡി കെയുടെ രക്ഷാപ്രവർത്തനങ്ങൾ. 2017 ഓഗസ്റ്റിൽ സോണിയാഗാന്ധിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനെ രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ബിജെപി ശ്രമിച്ചപ്പോൾ ശിവകുമാറിനെ ഇറക്കിയാണ് പാർട്ടി ഇത് തടഞ്ഞത്. ഗുജറാത്തിൽ നിന്നുള്ള 47 കോൺഗ്രസ് എംഎൽഎമാരെ ബിഡദിയിലെ ഈഗിൾട്ടൺ റിസോർട്ടിൽ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ താമസിപ്പിച്ചായിരുന്നു ഇത്. 2018 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ ഒറ്റകക്ഷിയായി എങ്കിലും സഖ്യധാരണയിലൂടെ അധികാരത്തിലേറിയ കോൺഗ്രസ് ദൾ സർക്കാരിനെ 1.5 വർഷത്തിലേറെ പിടിച്ചു നിർത്തിയത് ശിവകുമാറിന്റെ കരുനീക്കങ്ങളാണ്. പലപ്പോഴും ഓപ്പറേഷൻ താമരയിലൂടെ അധികാരം പിടിച്ചെടുക്കാൻ ബിജെപി നടത്തിയ ശ്രമങ്ങൾ ശിവകുമാർ മുന്നിൽ നിന്ന് വെട്ടിനിരത്തി. ഓപ്പറേഷൻ താമര എന്ന ഓമനപ്പേരിൽ ബിജെപി നടത്തുന്ന ചാക്കിട്ടുപിടുത്തത്തെ ചെറുത്തു നിൽക്കുന്നതിൽ മാത്രമല്ല, എതിർപാളയത്തിൽ നിന്ന് അസംതൃപ്തരായ നേതാക്കളെ സ്വന്തം പാളയത്തിൽ എത്തിക്കുന്നതിലും ഡി കെയുടെ മികവ് കണ്ട തിരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. ബിജെപിയിൽ നിന്നും JDSൽ നിന്നും ഇത്തവണ കോൺഗ്രസിലേക്ക് വന്ന നേതാക്കളുടെ ഒഴുക്കിന് ഡി കെയുടെ വ്യക്തിപ്രഭാവവും ഒരു പരിധിവരെ കാരണമാണ്. മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാർ, ലക്ഷ്മൺ സാവദി തുടങ്ങിയ ബിജെപി നേതാക്കൾ കോൺഗ്രസിലേക്ക് വന്നതിൽ ഡി കെയിലുള്ള വിശ്വാസവും ഒരു ഘടകമായി എന്ന് തീർച്ചയാണ്. കോൺഗ്രസ് അല്ല, കർണാടകയിൽ ശിവകുമാർ എന്ന ഒറ്റയാനാണ് ബിജെപിയുടെ എതിരാളി. ആ എതിരാളിയെ നേരിടുക അത്ര എളുപ്പവുമല്ല. കാരണം ബിജെപിക്ക് സ്ഥിരം തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന നേതാവാണ് ശിവകുമാർ. ബിജെപിയുടെ പല തന്ത്രങ്ങളും പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നതിൽ ഡി കെയ്ക്ക് വലിയ മികവ് തന്നെയുണ്ട്. കർണാടക തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദിയും ഷായും മാറിയും തിരിഞ്ഞും വന്ന് വൻ പ്രചാരണം നടത്തിയിരുന്നു. എന്നിട്ടും കർണാടകം പിടിക്കാനായില്ല. അതിന്റെ കാരണവും ഡി കെ എന്ന തന്ത്രശാലിയുടെ നീക്കം തന്നെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുന്ന ബിജെപിക്ക് ഇനി അത് അത്ര എളുപ്പമല്ല. ശക്തനായ എതിരാളി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആർക്കായാലും ചുവട് പിഴയ്ക്കും. അതാണ് കർണാടകയിൽ ബിജെപിക്ക് സംഭവിച്ചത്. കർണാടകം കയ്യിലുണ്ടല്ലോ, അത് ഭദ്രമായിരിക്കുമെന്ന് കരുതി ബിജെപി നടത്തിയ പ്രചരണം പാളിപ്പോയി. കർണാടകം കയ്യിലുണ്ടല്ലോ, അത് ഭദ്രമായിരിക്കുമെന്ന് കരുതി ബിജെപി നടത്തിയ പ്രചരണങ്ങൾ പാളിപ്പോയി.
എന്നാൽ എവിടെ പിടിച്ചു കയറണമെന്ന് ഡികെയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ പിടിച്ചു കയറി കർണാടകം കൈപ്പിടിയിൽ ഒതുക്കി. ഇനി കളി മാറുകയാണ്. ബിജെപിയും ഡികെയുമാണ് നേർക്കുനേർ വന്നിരിക്കുന്നത്. കർണാടകയിൽ ഇനി തീ പാറും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.